ഇന്ന് നമ്മൾ ഒരു ഹെൽത്തി ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഒരു ദിവസം നമ്മുടെ ആരംഭിക്കുന്നത് ഹെൽത്തി ഡ്രിങ്കിലൂടെയാണ്. നമുക്കതിന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇല. നിങ്ങൾക്കറിയാം ഈ എണ്ണത്തിലും എന്തൊക്കെ ഹെൽത്തിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന്. ചുക്ക്, കുരുമുളക് പൊടി, ഏലക്കായ്, ഇത് വെല്ലം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കാപ്പിപ്പൊടി, കൂടുതൽ വേണ്ട കുറച്ച് കാപ്പിപ്പൊടി. അതിൽ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. 2 ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാം. ആദ്യമായി ഞാൻ ചേർക്കാൻ പോകുന്നത് തുളസിയുടെ ഇല. തുളസിയുടെ ഇല ഞാൻ ഒന്ന് കീറിയിടുന്നുണ്ട് ഇതിലോട്ട്. മുഴുവനായി ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് ഗുണങ്ങളും കിട്ടുകയില്ല. ഇനി അതിലോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഓരോ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ പോവുകയാണ്. ചുക്ക്, കുരുമുളക്, ഏലക്കായ്, ഇത് പനിക്കൂർക്കയുടെ ഇല. ഇതും 2 ഇല ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് ശർക്കര ആഡ് ചെയ്യാം. ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് തിളച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളം ഇങ്ങനെ കിടന്ന് തിളക്കട്ടെ, സിമ്മിലിട്ട് തിളക്കട്ടെ. നമ്മുടെ ശർക്കരയും കൂടെ ചേർക്കാം. നിങ്ങൾക്ക് മധുര ആവശ്യാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ വേണമെങ്കിൽ ചെയ്യാം. ഒരു 5 മിനിറ്റ് ചെറു തീയിൽ കിടന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കാപ്പിപ്പൊടി ചേർക്കാം. കൂടുതൽ വേണ്ട, വളരെ കുറച്ച് മതി. ഒരു ടേസ്റ്റ് കിട്ടാനാണിത്. ഇത് പനിയുള്ളപ്പോൾ, ചുമയുള്ളപ്പോൾ, തൊണ്ടവേദന ഉള്ളപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കുടിക്കാം. പ്രത്യേകിച്ച് തൊണ്ടടപ്പെല്ലാം ഉള്ളപ്പോൾ കുടിക്കാൻ നല്ലതാണ്. തുളസിയും പനിക്കൂർക്കയിലും പ്രതിരോധ ശക്തിക്കും എല്ലാറ്റിനും നല്ലതാണ്. ഇതിൽ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് തേൻ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ തേൻ ചേർക്കുന്നത് കുറച്ച് ചൂട് പോയതിന് ശേഷം മാത്രം തേൻ ചേർക്കുവാൻ ശ്രദ്ധിക്കുക. പഞ്ചസാര ചേർക്കരുത്. പഞ്ചസാര ചേർത്ത് നിങ്ങൾക്ക് ആ ഗുണം കിട്ടണമെന്നില്ല. തീ ഓഫ് ചെയ്യാം. നമുക്കൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. തണുപ്പ് സമയങ്ങളിൽ കുടിക്കാൻ പറ്റിയ പാനീയമാണിത്. നോക്കൂ, നമ്മുടെ ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ആർക്ക് വേണമെങ്കിലും കുടിക്കാം. നിങ്ങൾ ഒരു വട്ടം ട്രൈ ചെയ്യും. താങ്ക് യു.